ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 17ാമത്തെ അധ്യായം എടുക്കണ്ടേ? ഇന്നലെ 16ാമത്തെ അധ്യായത്തിൽ സ്വാത്മചോദിതമായ ഭക്തിയെ കുറിച്ച് കുറച്ചും കൂടി നമ്മൾ പറഞ്ഞു. ലളിതകൂടി എന്നാണ് അധ്യായത്തിന്റെ പേര് തന്നെ. അതില് നമ്മള് കുറച്ചും കൂടി നമ്മളെ വരുന്ന സ്വന്തമായിട്ട് സ്വമേധയാ വരുന്ന ആ ഭക്തിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതില് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? പിതൃഭാവം, സുഹൃത്ഭാവം, ദാമ്പത്യ ഭാവം അല്ലെ? അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുഷ്ടിമാർഗം അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓർമ്മയുണ്ടോ? മനസ്സിലായിണ്ടായിരുന്നോ? മനസ്സിലായി. അടുത്തേക്ക് പോട്ടെ ഞാനൊന്ന്. അധ്യായം 17 ഹർഷോന്മത്തമായ പ്രേമം. 17ാമത്തെ അധ്യായം ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം. എന്താണ് ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ക്രമീകൃതമായ ഭക്തിയുടെ സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണങ്ങൾ, സത്ത് രജ തമോ ഗുണങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതുപോലെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്നും ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അല്ലെ ഹർഷോന്മത്ത, എന്നുവെച്ചാൽ സന്തോഷം എന്ന് പറയും അല്ലെ, സന്തോഷത്തോടുള്ളത്, ഭയങ്കര ആഹ്ലാദം, സന്തോഷത്തോടുള്ള ഒരവസ്ഥ ഏറ്റവും കൂടുതൽ പ്രേമത്തിന്റെ ഹർഷോന്മത്തം ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് അതുണ്ടാകും. അതെങ്ങനെയാ പറയുന്നത്? നമ്മൾ ഈ 3 ഗുണങ്ങളെയും തരണം ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഈ 3 ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ആ ഘട്ടത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോഴാണ് പറയുന്നത്. എങ്ങനെയാണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് ക്രമീകൃതമായിട്ട് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മളൊക്കെ അതിലേക്ക് മാറാണ് ചെയ്യുന്നത്. അവസരത്തിൽ അയാളുടെ ഹൃദയം എങ്ങനെയായിരിക്കും? സൂര്യകോടി പ്രഭയായിരിക്കും. ലോകങ്ങളെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതുകൊണ്ട് തന്നെ ഈ സൂര്യനെ മൂടാനായിട്ട് എന്നിട്ട് സാധിക്കില്ല, മേഘത്തിന് സാധിക്കില്ല. അതുപോലെ ഭക്തൻ എങ്ങനെയായിരിക്കും? സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്നും എന്തുണ്ടാകും? ഈ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. ആ ഹർഷോന്മത്ത പ്രേമം എന്ന് പറയുന്നത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമാണ്. അപ്പോൾ അയാൾ കൃഷ്ണോന്മുഖമായ ആസക്തി, അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോൾ പരാപേക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായി തീരുന്നു. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തുന്നു. ഈ ഭക്തനെ ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയെയും കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യവും അയാൾക്കില്ല.
അപ്പൊ സൂര്യപ്രകാശത്തേക്കാൾ മഹത്തരമായിരിക്കും അപ്പൊ അയാളുടെ അവസ്ഥ പറയുന്നത്. അപ്പോഴാണ് അയാൾക്ക് എന്തുണ്ടാകുന്നത്? കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോഴാണ് കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി, ഭഗവാനോടുള്ള ആ ആസക്തി പരിപൂർണമാകുന്നത്, ഹർഷോന്മത്ത പ്രേമം ഉണ്ടാകുമ്പോൾ. അപ്പൊ പരാപേക്ഷ കൂടാതെ തന്നെ ഭക്തൻ എന്ത് ചെയ്യും? ഹർഷോന്മത്ത പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകരാണ്. നമ്മൾ പറഞ്ഞില്ലേ, ആരും പറയാതെ തന്നെ തന്നെത്താൻ എന്ത് ചെയ്യാൻ തുടങ്ങാണ്? ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങും, ഉത്സുകനായിത്തീരുന്നു. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തുന്നു. ആ ഒരു അവസ്ഥയിൽ എത്തുമ്പോ ആ ഭക്തൻ എങ്ങനെയായിരിക്കും? ഉത്തമാധികാരിയുടെ വിധാനത്തിലെത്തും. ഈ ഭക്തന് ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. അപ്പൊ ആ ഭക്തൻ എങ്ങനെയായിരിക്കും? അവിടെ എന്തില്ല? ഭൗതികമായിട്ടുള്ള യാതൊന്നിനെ കുറിച്ചും യാതൊരു ചിന്ത ഉണ്ടാവില്ല. ഭഗവാനെ രാധാറാണിയുടെ സേവിക്കാന്ന് പറഞ്ഞിട്ട് അതിനപ്പുറത്ത് വേറൊരു താല്പര്യം ആർക്കുണ്ടാവില്ല? ഈ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർന്നു വന്നിട്ടുള്ള കൃഷ്ണോന്മുഖരായിട്ടുള്ള ആ ഭക്തന്മാർക്ക് ഉണ്ടാകില്ല. ഭഗവാനെ രാധാറാണിയെ സേവിക്കാന്ന് മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഈ നിയാമക തത്വങ്ങളിലൂടെ ഭക്തി സേവനത്തിന്റെ കീഴിൽ 2 വിഭാഗങ്ങളുണ്ട്. അപ്പൊ ഇതില് 2 തരത്തിലാണ് പറയുന്നത്. ഒന്ന് എന്താണ്? പ്രവർത്തനപരം, രണ്ടാമത് കാര്യക്ഷമമായിട്ടുള്ളത്. ഒന്നാമത്തതാണ് എന്ന് പറയുന്നത് പ്രവർത്തനപരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രവർത്തനപരം എന്ന് പറയുന്നത് കാര്യക്ഷമം. കാര്യക്ഷമം എന്ന അംശത്തിന് ഭാവമത ഹർഷോന്മാദം എന്ന് പറയുന്നു. അപ്പൊ കാര്യക്ഷമം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭാവം, അതല്ലെങ്കിൽ ഹർഷോന്മാദം എന്നാണ് പറയുന്നത്. അതാണ് നമ്മള് ഭാവഭക്തി എന്ന് പറയുന്നത് അല്ലെ. ഹർഷോന്മാദം എന്ന് വെച്ചാൽ ഭാവഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭാവഭക്തി, പ്രേമഭക്തി എന്ന് പറയുന്ന ഇതിലും ഭാവഭക്തി. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ് എന്ത്? ഹർഷോന്മാദം. അപ്പൊ ഹർഷോന്മാദം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണെന്ത്? ഹർഷോന്മാദം എന്ന് പറയുന്നത്. ഈ ഘട്ടത്തിൽ കരയുകയും വിറകൊള്ളുകയും ചെയ്യുമത്രേ. എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നുമില്ല, കൂടെ കൂടെ ഉണ്ടാകും. അപ്പൊ ഈ ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ, ഭാവ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞത്? അവിടെ കരയും, തന്നെത്താനെ കരയും, വിറയ്ക്കും, ഇതൊക്കെ ചെയ്യും. അപ്പൊ ഈ ലക്ഷണങ്ങള് പ്രകടമാകണമെന്നില്ല, എപ്പോഴും പ്രകടമാകില്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കും നമുക്ക്. അത് ഹർഷോന്മാദ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ. ദുർവാസാവ് അംബരീഷിനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അംബരീഷൻ തന്റെ കൃഷ്ണന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ശരീരത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരയായി ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴിക്കുക എന്നിവയിലൂടെ അവ ദൃശ്യമാണ്. ഹർഷോന്മാദത്തിന്റെ ഈ ബഹിർപ്രകടനത്തിന് ശേഷം അവ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഹർഷോന്മാദത്തിന്റെ ഈ നൈരന്തര്യത്തിനാണ് സമാധി എന്ന് പറയുന്നത്. ഗുണാനുഭോഗത്തിന്റെ ഈ ഘട്ടമാണ് പിൽക്കാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമമായ ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പൊ അംബരീഷ് മഹാരാജാവുമായി ഭഗവാൻ എന്താണ്? ദുർവാസ മഹർഷിയായിട്ട് അംബരീഷ് മഹാരാജാവിനെ കഷ്ടപ്പെടുത്തിയപ്പോ ഭഗവാൻ കൃഷ്ണന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ഈ അവസരത്തില് കൃഷ്ണന് ശരീരത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. അപ്പൊ കണ്ണീർ ധാരയായിട്ട് ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം എങ്ങനെയാണ്? ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ് ഇതെല്ലാം. ശരീരം വിറകൊള്ളുന്നത്, കണ്ണീർ പൊഴിക്കുക, ഇതെല്ലാം ഇതൊക്കെ എന്താണ്? അതിലൂടെ ദൃശ്യമാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഹർഷോന്മാദത്തിന്റെ ഈ ബഹിർപ്രകടനത്തിന് ശേഷം അവ മനസ്സിൽ തങ്ങി നിൽക്കും. അപ്പൊ ഹർഷോന്മാദത്തിന്റെ ഈ ബഹിർപ്രകടനത്തിന് ശേഷം എന്താണ്? ഇതൊക്കെ മനസ്സിൽ തങ്ങി നിൽക്കും. ഹർഷോന്മാദത്തിന്റെ ഈ നൈരന്തര്യത്തിനാണ് എന്ത് പറയുന്നത്? സമാധി എന്ന് പറയുന്നത്. അപ്പൊ ഹർഷോന്മാദത്തിന്റെ ഈ നൈരന്തര്യത്തിന് നമുക്ക് എന്ത് പറയാം? സമാധി എന്ന് പറയാം. അപ്പൊ ആ ഒരു ഹർഷോന്മാദത്തിന്റെ ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കതിനെ ആ ഒരു അവസ്ഥ, ഹർഷോന്മാദത്തിന്റെ ആ ഒരു അവസ്ഥ, അതായത് നമുക്ക് എല്ലാ തരത്തിലും എന്താണ്? നമ്മള് ആഹ്ലാദം നമ്മൾ അനുഭവിക്കുക, അതാണ് സമാധി എന്ന് പറയുന്നത്. ഗുണാനുഭോഗത്തിന്റെ ഈ ഘട്ടമാണ് പിൽക്കാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത്. അപ്പൊ ഈ ഘട്ടത്തില് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? ഭഗവാനുമായിട്ടുള്ള പ്രേമപരമ ഇടപാടുകളിലേക്ക് ഭവിക്കുന്നത് ഏതാണ്? ഈ ഹർഷോന്മാദത്തിൽ എത്തിക്കുന്ന ഈ ഘട്ട, സമാധി ഘട്ടം. അതായത് എപ്പോഴും കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നമ്മള് ഭഗവാനെ കാണുന്നൊരവസ്ഥ, കണ്ണീർ ധാരയായിട്ട് ഒഴുകുന്ന അവസ്ഥ, ശരീരം വിറകൊള്ള, ഇതൊക്കെ സംഭവിക്കുന്ന ഏത് സമയത്താണ്? ഈ ഘട്ടത്തിലാണ്.
ഭക്തിരസേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദന്റെ ജീവിതം. തന്റെ പൂർവ്വജന്മവും താൻ എങ്ങനെ ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയെന്നും നാരദൻ വിസ്തരിക്കുന്നുണ്ട്. വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരിക്കുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. ഇപ്പൊ നാരദ മഹർഷി എന്തിനുദാഹരണമാണ്? ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയത്. അതായത് ചാതുർമാസത്തിൽ നാല് പേര് അവിടെ വ്രതം എടുത്തിരിക്കുന്ന സമയത്തിൽ അപ്പൊ അവരെ സേവിക്കാൻ അവസരം നാരദ മഹർഷിക്ക് കിട്ടി. അങ്ങനെ അവരിൽ നിന്ന് കഴിച്ച ആ പ്രസാദത്തിന്റെ ഫലമായിട്ടാണ് നാരദ മഹർഷിക്ക് ഈ പറഞ്ഞ നാരദ മഹർഷി ആവാനായിട്ട് സാധിക്കുന്നത്. ദാസീപുത്രൻ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ, ദാസീപുത്രനായിരുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ആ ഹർഷോന്മത്തമായ ഘട്ടത്തിലെത്താനായിട്ട് നാരദ മഹർഷിക്ക് സാധിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭക്തന്മാരെ, ശ്രേഷ്ഠ ഭക്തന്മാരെ അല്ലെങ്കിൽ വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരിക്കുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അപ്പൊ ഭഗവാൻ ഇവിടെ ആരാണ്? നാരദ മഹർഷി എന്ത് കാണിച്ചു? ഇവരുടെ പ്രവചനങ്ങൾ കേൾക്കാനും പിന്നെ അതുപോലെ തന്നെ അവരെ സേവിക്കാനും ഗീതങ്ങൾ കേൾക്കുന്നതിനൊക്കെ ഉത്സാഹം കാണിച്ചു. ഭക്തിരസേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയതിന് ഉദാഹരണമാണ് ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്ന നാരദന്റെ ജീവിതകഥ. ഇപ്പൊ തന്നെ വായിച്ചതല്ലേ. ഉത്സാഹം കാണിച്ചു. ഭക്തന്മാരുടെ മുഖത്ത് നിന്ന് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് പാടിക്കേൾക്കാനും അവസരം ലഭിച്ചാൽ ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വരുന്നു. ഭക്തന്മാരുടെ മുഖത്ത് നിന്ന് ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് അറിയാനും പാടിക്കേൾക്കാനും അവസരം ലഭിച്ചാൽ ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വികസിച്ചു വരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയാം, ഭാഗവതം അറിയാം, പിന്നെ ആ പാടി കേൾക്കുക. പിന്നെന്താണ്? അങ്ങനെ അവസരം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായ കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വരും. അപ്പൊ ക്രമേണ ഭഗവാന്റെ നേരെ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം തന്നെത്താനെ വികസിച്ചു വരും. ഹർഷോന്മത്തമായ ഈ പ്രേമം കൃഷ്ണോന്മുഖമായ വിശുദ്ധ പ്രേമത്തിന് മുമ്പുണ്ടാകുന്നത്. ഹർഷോന്മത്തമായ പ്രേമം ഉണ്ടാകുന്നതിന് മുന്നാണ് കൃഷ്ണോന്മുഖമായിട്ടുള്ള വിശുദ്ധ പ്രേമത്തിന് മുമ്പാണ് ഉണ്ടാകുന്നത്. ഇതിനെപ്പറ്റി നാരദ മഹർഷി ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 28-ാം ശ്ലോകത്തില് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത് ഇവിടെ? ആദ്യം വർഷക്കാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്നു രാവിലെ അവർ പാടുന്നതും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. കേട്ട് പവിത്രീകരണം സംഭവിച്ചു. ശ്രവണത്തിന്റെ പ്രാധാന്യം ഇവിടെ പറയുന്നുണ്ട്. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി. അപ്പൊ അത് ഞാൻ ശ്രദ്ധയോടെ കേട്ടു തുടങ്ങിയപ്പോ എന്ത് സംഭവിച്ചു? ഭൗതികമായിട്ടുള്ള അജ്ഞതയും പിന്നെ കാമവികാരത്തിന്റെ സ്വാധീനമൊക്കെ ഇല്ലാണ്ടായി. അതിന്റെ ഫലമായി ഭഗവാൻ ഭക്തിരസേവനം നടത്തുന്നതിൽ എന്റെ മനസ്സ് ഉറയ്ക്കുകയും ചെയ്യും. അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? ഭഗവാന് ഭക്തിരസേവനം നടത്താനായിട്ട് മനസ്സ് ഉറയ്ക്കുകയും ചെയ്തു. സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം വളർത്തിയെടുക്കുന്നതിന്റെ പ്രായോഗിക മാതൃകകളാണിത്. അപ്പോൾ കാലത്തും വൈകിട്ടും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം അനിവാര്യമാണെന്ന് വന്നു. ഇതുവഴി ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണാഭിമുഖമായി ഹർഷോന്മത്ത പ്രേമം വളർത്താനും അവസരം ലഭിക്കുന്നു. ഈ സജ്ജന സമ്പർക്കം കൊണ്ട് എന്ത് സാധിക്കും? നമ്മളെ ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർത്തിയെടുക്കുന്നതിന്റെ പ്രായോഗിക മാതൃകയാണ് പറയുന്നത്. അപ്പോൾ എന്താണ്? കാലത്തും വൈകിട്ടും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം അനിവാര്യമാണെന്ന് വന്നു. അതുവഴി എന്ത് സാധിച്ചു? ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണൻ അഭിമുഖമായിട്ട് ഹർഷോന്മത്ത പ്രേമം വളർത്താനും അവസരം ലഭിക്കുന്നു. ഭക്തി പ്രക്രിയകളൊന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണനിൽ ഭക്തി വികസിക്കുന്നതായും കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഭക്തി പ്രക്രിയകളൊന്നും ചെയ്യാതെ തന്നെ ചിലർക്ക് എന്ത് വരും? പെട്ടെന്ന് തന്നെ ഭഗവാനില് ഭക്തി വികസിക്കും. ഇത് കൃഷ്ണന്റെയോ കൃഷ്ണ ഭക്തന്റെയോ സവിശേഷ കാരുണ്യത്തിന്റെ ഫലമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ നമുക്കത് എന്ത് മനസ്സിലാക്കാം? അത് സംഭവിക്കുന്നത് ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്റെ കാരുണ്യം കൊണ്ടാണ് അത് സംഭവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇത്തരത്തിൽ വളരുന്ന അഹേതുക ഭക്തിയെ 3ആയിട്ട് തരംതിരിക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന
ഭക്തി 3 തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് നോട്ടത്തിലൂടെ, സംഭാഷണത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ. അപ്പൊ 3 തരത്തിൽ നമുക്ക് ആ ഭക്തി വരാം. ഒന്ന് നോട്ടത്തിലൂടെ, സംഭാഷണത്തിലൂടെ, അല്ലെങ്കിൽ അനുഗ്രഹത്തിലൂടെ. ഒരേ ഒരു നോട്ടം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം വളർന്നത് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ നോട്ടം കൊണ്ട് ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വളർന്ന സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്, ജാങ്കല ദേശവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ കണ്ണു പറിക്കാനാകാതെ അന്തം വിട്ടുപോയി. അപ്പൊ നോട്ടം കൊണ്ട് ഹർഷോന്മത്ത പ്രേമം വളർന്നത് ആർക്കാണ്? ജാങ്കല ദേശവാസികൾക്ക്. അവർക്ക് ഭഗവാനെ കണ്ടപ്പോ അദ്ദേഹത്തിൽ നിന്ന് കണ്ണ് പറിക്കാനാകാതെ അന്തം വിട്ടുപോയി. അത്രയും ആകർഷിക്കുന്നവനായിരുന്നു ആര്? ഭഗവാൻ. പിന്നെ വെറും സംഭാഷണം കൊണ്ട് മാത്രം ഹർഷോന്മത്തമായ പ്രേമം വളർന്നതിനെ കുറിച്ച് നാരദീയ പുരാണം പറയുന്നുണ്ട്. കൃഷ്ണൻ നാരദനോട് പറയുന്നു, ബ്രാഹ്മണോത്തമ, അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകവുമായ കലർപ്പറ്റ ഭക്തിയുടെ സേവനം വളരാൻ ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു. ഇവിടെ എന്താണ്? സംഭാഷണം കൊണ്ട്. ഇവിടെ നാരദ മഹർഷി പറയുന്നതാണ്, ബ്രാഹ്മണോത്തമ, അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളകരമായിട്ടുള്ള കലർപ്പറ്റ ഭക്തിയുടെ സേവനം വളരാനായിട്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. അപ്പൊ ഇവിടെ സംഭാഷണത്തിലൂടെ ഹർഷോന്മത്ത പ്രേമം വളർന്നതിനെ കുറിച്ചാണ് പറയുന്നത് നാരദീയ പുരാണം. ഈ അടുത്തത് ഹൃദയപൂർവമായ ആശംസയുടെ കഥ ശുകദേവ സംഹിതയിലുണ്ട്. ശുകസംഹിതയിൽ എന്താ പറയുന്നത്? നാരദൻ വ്യാസദേവനോട് പറയുന്നു, ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് പറയുന്നു. ഇവിടെ ആരെക്കുറിച്ചാ പറയുന്നത്? വ്യാസദേവന്റെ പുത്രൻ ശുകദേവ ഗോസ്വാമിയെ കുറിച്ച് അല്ലെ. ഭഗവാന്റെ പരമഭക്തനായ ശുകദേവ ഗോസ്വാമി നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സുഹൃത സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കാണുന്നു. ഇതിൽ പറയുന്നത് ഈ നാരദ മുനിയുടെ കാരുണ്യം. നാരദൻ യുധിഷ്ഠിരനോട് 7-ാമത്തെ സ്കന്ധം 4-ാം അധ്യായം 36-ാം ശ്ലോകത്തില് പറയുന്നത്, കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമത്തെ പരാമർശിക്കുന്നു. രാജൻ, പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുക പ്രയാസമാണ്. പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുക പ്രയാസമാണ്. അദ്ദേഹത്തിൽ കൃഷ്ണോന്മുഖമായ സ്വാഭാവിക ആകർഷണം വളർന്നു വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് ഞാൻ എന്തു തന്നെ പറഞ്ഞാലും അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുന്നുള്ളൂ. യഥാർത്ഥ സ്വഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രഹ്ലാദന്റെ ഹർഷോന്മത്തമായ പ്രേമം കൃഷ്ണന്റെ കാരുണ്യം മൂലം ഉണ്ടായതാണെന്ന് നാരദൻ സമ്മതിക്കുന്നു എന്നാണ് ഇതിനർത്ഥം. അപ്പൊ പ്രഹ്ലാദന് ഭഗവാനോടുണ്ടായ സ്നേഹം അതെങ്ങനെ ഉണ്ടായതാണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ടുണ്ടായതാണെന്ന് മനസ്സിലാക്കണം ഇവിടെ. അപ്പൊ നമുക്ക് സ്വാഭാവികമായ ആകർഷണം കൊണ്ട്, ഭഗവാനിൽ കൃഷ്ണോന്മുഖമായ സ്വാഭാവിക ആകർഷണം കൊണ്ട് വളർന്നു വന്നിരിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആ സ്വഭാവത്തെ എന്ത് പറഞ്ഞാലും തന്നെ അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുന്നുള്ളൂ, യഥാർത്ഥത്തിലുള്ളത് വർണ്ണിക്കാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. പ്രഹ്ലാദനുണ്ടായ ഈ സ്വാഭാവിക ആകർഷണം നാരദന്റെ കാരുണ്യം മൂലമാണ്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭക്തിയുടെ സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. അപ്പൊ പ്രഹ്ലാദൻ അത് ഉണ്ടാവാനുള്ള കാരണം എന്താണ്? പ്രഹ്ലാദന്റെ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോ ഭക്തിയുടെ സേവന ശാസ്ത്രം അമ്മയ്ക്ക് പറഞ്ഞു കൊടുത്തത് ആരായിരുന്നു? നാരദ മഹർഷിയായിരുന്നു. ഗർഭസ്ഥ ശിശുവിനും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. ഇതിനാണ് സ്വാഭാവികാകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെയും ഭക്തോത്തമനായ നാരദന്റെയും സവിശേഷം കാരുണ്യമാണ് ഇതുണ്ടായത്. അപ്പൊ ഭഗവാന്റെ ഭക്ത ഉത്തമനായിട്ടുള്ള ആ നാരദ മഹർഷിയുടെ കാരുണ്യം മൂലമാണ് എന്തുണ്ടായത്? ഇത്തരത്തിലുള്ള ഭക്തി ഉണ്ടാകുന്നത്. പ്രഹ്ലാദ മഹാരാജാവിന് ഇത്ര ഉത്തമ ഭക്തനായി തീരുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്വാഭാവിക ആകർഷണം. അതായത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, ജന്മനാ തന്നെ നമുക്ക് ഉണ്ടായി വരുന്നത്. അതാണ് സ്വാഭാവിക ആകർഷണം എന്ന് പറയുന്നത്. സ്കന്ദ പുരാണത്തിൽ പർവൻ എന്ന മുനി നാരദ മഹർഷിയോട് പറയുന്നു, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും മഹാനായെന്ന് മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനുമായി
തീർത്തു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയ്ക്ക് വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? പുരാപാർവൻ നാരദമുനിയോട് പറയുന്നതാണ്, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം എന്ത് സംഭവിച്ചു? അധകൃത വർഗത്തിൽ ജനിച്ച വേടന് പോലും എന്ത് സാധിച്ചു? ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനായി തീരാനായിട്ട് സാധിച്ചു. പുണ്യാത്മാക്കളിൽ വെച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അതെടുക്കാം, ഞാൻ എണ്ണ പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയ്ക്കും വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. പുണ്യാത്മാക്കളിൽ വെച്ച് വളരെ മഹാനായിട്ടുള്ള വ്യക്തിയാണ്, ഗംഭീരനായിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കുറച്ചും കൂടി നോക്കാം നമുക്ക്. ഇത് ചെറിയ അധ്യായമായിരുന്നു, ഇതിലൊന്നും ഇല്ല പറയാനായിട്ട്. മെയിനായിട്ട് ഇതിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഹർഷോന്മത്തമായ പ്രേമത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഹർഷോന്മത്തമായ പ്രേമം എന്ന് വെച്ചാൽ നമുക്ക് എന്താണ്? നമുക്ക് ഭയങ്കര സന്തോഷം കൊണ്ടില്ല, ആ സന്തോഷത്തിന്റെ ഒരു മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന അപ്പോ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അതാണ് ഹർഷോന്മത്തമായ പ്രേമം എന്ന് പറയുക. നമ്മുടെ ആഹ്ലാദത്തിന്റെ ഉന്നതിയിൽ വന്നിട്ട് നമുക്ക് ഉണ്ടാവുന്നത് ഹർഷോന്മത്തമായ പ്രേമം, അങ്ങനെ പറയാം നമുക്ക് മനസ്സിലാകാനായിട്ട്. ഏതധ്യായാണ് മാതാജി? 17 മാതാജി. ഇതിൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? 3 ക്വസ്റ്റ്യൻസ് മാതാജി. 3 ക്വസ്റ്റ്യൻ. 3 ക്വസ്റ്റ്യൻസ്. 3 ക്വസ്റ്റ്യൻ അല്ലേ? 18-1. 3 ക്വസ്റ്റ്യൻ. നടത്തുന്ന ഒരാൾക്ക് എന്ത് സംഭവിക്കും? ഒരാൾ ഭൗതിക ഗുണാതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഉയർത്തപ്പെടും. ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ഭക്തി സ്ഥാപനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏതൊക്കെയാണ്? പ്രവർത്തനപരം, കാര്യക്ഷമം. നിയാമതത്വങ്ങളിലൂടെയുള്ള സ്വാത്മചോദിതമായ പ്രേമത്തിലൂടെയുള്ള ഏതാണ് അതിന്റെ ആൻസർ? കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏത്? പ്രേമത്തിലൂടെയുള്ളത് ഒന്നല്ലേ മാതാജി? പ്രവർത്തനപരം, 179 പേജിലെ രണ്ടാമത്തെ കാര്യക്ഷമമോ? ഭാഗവതം 1-ാം സ്കന്ധം 5:28. നാരദൻ പറയുന്നത് എന്താ? ഭക്തി രാഗാനും ഭക്തിരസേവനത്തിന്റെ കീഴിലുള്ള 7 ക്വസ്റ്റ്യൻ ഭക്തിരസേവനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ അല്ലെ? പ്രവർത്തനപരം, കാര്യക്ഷമം. ഭക്തി. അതാണ് അതല്ല മാതാജി, 2 തരം ഭക്തിയുത സേവനങ്ങൾ, നിയാമക തത്വങ്ങളിലൂടെയുള്ളതും സ്വാത്മചോദിതമായ പ്രേമത്തിലൂടെയുള്ളതും, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണം? എവിടെ മാതാജി? ഞാൻ കണ്ടില്ല ആൻസർ, ഞാൻ അതെ, നോക്കിയില്ല. 171 പേജിലെ പ്രവർത്തനപരവും കാര്യക്ഷമവും. 5-ാമത്തെ വരി മേഡം മാതാജി. മനസ്സിലായി കണ്ടു. അവിടെ വരച്ചിട്ടിട്ടുണ്ടല്ലേ? ശരി. ഗുണാതീതമായ അപ്പൊ ആ വരി മാത്രം എഴുതിയാൽ മതി അതിന്റെ കേട്ടോ. പിന്നെ അടുത്തത് ഭാഗവതം 1-ാം സ്കന്ധം 5-ാം അധ്യായം 28-ാം ശ്ലോകം. ഇതിന്റെ ആൻസർ ഏതാണ് മാതാജി? ഭക്തി സേവനത്തിന്റെ കീഴിലുള്ള 2 വിഭാഗങ്ങൾ ഏത്? പ്രവർത്തനപരം, കാര്യക്ഷമമാണ്. അതെ, ഭക്തി ഗുണാതീത. അടുത്തത് എന്താണ്? ഭാഗവതം 1-ാം സ്കന്ധം 5:28 നാരദൻ പറയുന്നത് എന്താണ്? ആദ്യം വർഷകാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്നും രാവിലെ അവർ പാടുന്നതും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സുറയ്ക്കുകയും ചെയ്തു എന്ന് പറയുന്നു.
പാരഗ്രാഫാണ് മാതാജി. 173 പേജില് അത് ഇതിൽ നിന്ന് രണ്ടാമത്തെ എടുത്തിട്ടില്ല. രണ്ടാമത്തെ നിങ്ങൾക്ക് പാരഗ്രാഫ് അവസാനം വരുന്നു. എടുത്തു കഴിഞ്ഞാൽ അത് ആദ്യം വർഷകാലത്ത് ആദ്യ വർഷകാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. ഇന്നും രാവിലെ അവർ പാടുന്നത് ഗവേഷണമന്ത്രം കേട്ട് ഞാൻ കേട്ടിരുന്നു. ഇന്ന് എന്റെ ഇതിപ്പോ 17-ാമത്തെ അധ്യായം. 17-ാം 173 പേജ് മാതാജി. 173. രണ്ടാമത്തെ പാരഗ്രാഫ്. അത് കണ്ടു. കാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എഴുതണോ മാതാജി? ആ അത്രയും അങ്ങനെ ഇതായിട്ട് എഴുതണം. ആചാര്യന്മാരുള്ള അല്ല, മഹർഷിമാരെന്നല്ല. അത് നിങ്ങൾ കാണാതെ പഠിക്കണം. നിങ്ങൾ ആ ഭാഗവതത്തിലെ ശ്ലോകം അല്ല, അതിന്റെ നമ്പർ എഴുതിയിട്ടാ മതി. ഭാഗവതം 1-ാം സ്കന്ധം 5:28 എഴുതിയിട്ടാ മതി. ജീവിതത്തിൽ എന്ത് പറയുന്നു എന്നാണ് ചോദിച്ചത് ചോദ്യം. നാരദ മഹർഷി എന്താ പറയണെന്നുള്ളത് പറയേണ്ടി വരും. അപ്പോൾ അവിടെ ആ ശ്ലോകത്തിന്റെ ഭാവാർത്ഥമായിരിക്കും പറയേണ്ടത് അവിടെ. പിന്നെ 18. ഇനി അടുത്തത് 18-ാമത്തെ അധ്യായം അല്ലേ? കൃഷ്ണൻ ഇനി ഈ 18-ാമത്തെ അധ്യായത്തില് ഗുണാതീതമായി ഹർഷോന്മാദം എന്ത് കണ്ടത്? ഹർഷോന്മാദം നമുക്ക് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇനി അടുത്തത് 18-ാമത്തെ അധ്യായത്തില് ഇത് എങ്ങനെയാണ് ഇത് വളർന്നിട്ടുള്ളത്, ഈ ഭാവഭക്തി വളർന്നിട്ടുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ചാണ് ഇതിൽ വരുന്നത്. 18-ാമത്തെ അധ്യായത്തില് ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം. അപ്പൊ ഹർഷോന്മത്ത പ്രേമത്തിന് നമുക്ക് പരിചയമുള്ളൊരു വാക്ക് വേറെ ഉണ്ട്, ഭാവഭക്തി. ഹർഷോന്മത്ത പ്രേമത്തിന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ് നമുക്ക് എളുപ്പം മനസ്സിലാക്കാം. ഉന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഒരു വ്യക്തിയുടെ ഗുണങ്ങൾ എന്നാണ് ചോദ്യം. അതെ, അതായത് ഹർഷോന്മത്ത പ്രേമ ഭാവം അല്ലെ, പ്രേമി എന്ന് പറഞ്ഞാല് എന്താ പറയാ, ഭാവഭക്തിയാണെന്ന് പറയാം കേട്ടോ. അതിന് 9 ഗുണങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ ഹർഷോന്മത്ത പ്രേമത്തിൽ വന്നിരിക്കുന്ന ഭാവഭക്തിയിലേക്ക് വരുന്ന വ്യക്തിയുടെ ഗുണങ്ങൾ പറയണം. എന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. അത് വായിച്ചോളൂ, ഒരാൾ വായിച്ചോളൂ. പിന്നെ മാതാജി, തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തി സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. മോളിലെ ഹെഡിങ് തൊട്ട് വായിച്ചോളൂ മാതാജി. എന്തോ ഹെഡ് തൊട്ട് വായിച്ചോളൂ. അടുത്തതായി കൃഷ്ണോന്മുഖമായിട്ടുള്ള ഹർഷോന്മത്ത ഭാവഭക്തി വളർത്തിയിട്ടുള്ള ഒരു വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി വിവരിക്കുന്നു. അതൊട്ട് വായിച്ചോളൂ. അടുത്തതായി കൃഷ്ണോന്മുഖമായി ഹർഷോത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങൾ രൂപഗോസ്വാമി വിവരിക്കുന്നു. 1. തന്റെ സമയം മുഴുവനും ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താനാണ് ഇങ്ങനെയുള്ളവരുടെ ആഗ്രഹം. 2. എപ്പോഴും അടക്കമുള്ളവനും സ്ഥിരപരിശ്രമിയും ആയിരിക്കും. 3. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. 4. താൻ കാണുന്ന സേവനത്തിന് ഭൗതിക ആധാരം പോലും ആഗ്രഹിക്കുന്നില്ല. ആദരം പോലും. 5. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് ട്ടാ. താങ്ക് യു മാതാജി. അടുത്തത് എന്താ പറയുന്നത്? തന്റെ സമയം മുഴുവൻ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കാൻ ഉത്സുകനായിരിക്കും. ആര്? ഈ ഭാവഭക്തിയിലെത്തിയ
ഭക്തൻ എന്ന് പറയുന്നത്. ഒരിക്കലും അലസനായിരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ദിവസം മുഴുവനും യാതൊരു വ്യതിചലനവും കൂടാതെ സേവനം നടത്താൻ ഇയാള് ആഗ്രഹിച്ചു കൊണ്ടിരിക്കും. എപ്പോഴും അടക്കമുള്ളതും സ്ഥിരം പരിശ്രമിയുമായിരിക്കും ഈ വ്യക്തി. ഭൗതിക ആകർഷണത്തിൽ സദാ അനാസക്തനായിരിക്കും. താൻ നൽകുന്ന സേവനത്തിന് ഭൗതികമായിട്ടുള്ള ആദരങ്ങളൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. കൃഷ്ണന്റെ കാരുണ്യം തന്നിൽ ഉണ്ടാകുമെന്ന് എപ്പോഴും ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യും. ഏത് പാരഗ്രാഫാണ് മാതാജി? അടുത്ത 6. അധ്യായം 18. അധ്യായം 18 വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. 6. വിശ്വസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. 7. തിരുനാമങ്ങൾ ഉരുവിടുന്നതിൽ സദാ തൽപരനായിരിക്കും. 8. ഭഗവാന്റെ സർവാതിശായിയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകൻ. 9. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കൊണ്ട് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടരും. മധുര, വൃന്ദാവനം, ദ്വാരക തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഇതാണ് എക്സാമ്പിൾ കൊടുത്തിരിക്കുന്നത്. വിശ്വാസ്തയോടെ സദാ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും ആ വ്യക്തി. ഭാവഭക്തിയിലെത്തിയ വ്യക്തി വിശ്വാസത്തോടെ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ ഉത്സുകനായിരിക്കും. തിരുനാമങ്ങൾ ഉയർന്നിടുന്നതിന് സദാ തൽപരനായിരിക്കും. ഭഗവാന്റെ സർവാതിശയായ ഗുണങ്ങളെ വർണ്ണിക്കാൻ ഉത്സുകനായിരിക്കും. ഭഗവാന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് പവിത്രമായ സ്ഥലത്ത് താമസിക്കുന്നതിൽ സന്തുഷ്ടനായിരിക്കും. മഥുര, വൃന്ദാവനം, ദ്വാരക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കാനായിട്ട് വളരെ സന്തുഷ്ടനായിരിക്കും. ഇതൊക്കെയാണ് എന്തിന്റെ ആരുടെ ലക്ഷണം? ഈ ഭാവഭക്തിയിലെത്തി അല്ലെങ്കിൽ ഹർഷോന്മത്ത പ്രേമിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഈ 9 എണ്ണാണ് പറയുന്നത്. അടുത്തത് സമയത്തിന്റെ ഉപയോഗം. വായിക്കാവോ ആരെങ്കിലും? മാതാജി, ഇത് തന്നെയാണോ ഈ സെക്കൻഡ് ആയിട്ട് പറയുന്ന സമയത്തിന്റെ ഉപയോഗം, ഉത്സാഹം, അനാസക്തി? അപ്പൊ അത്രയും മാത്രം അതേപോലെ എഴുതണോ? ഇതേമാതിരി ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കണോ? എങ്ങനെ അതിന്റെ ആൻസർ വരണേ? ഇത് പോയിന്റ് ആയിട്ട് എഴുതുന്നു നമ്മള്. ഓരോന്നോരോന്നായിട്ട് ആ കിടക്കുന്നത് തന്നെ എഴുതണം. അതേ ഈ സമയത്തിന്റെ ഉപയോഗം ആ ഫസ്റ്റ് ഇത് വരുന്നതിന്റെ ആ ഒരു സബ്സ്റ്റൻസ് അല്ലേ സമയത്തിന്റെ ഉപയോഗം പറയുമ്പോ അത്രയും മാത്രം. അതെ, ഈ 9 പോയിന്റാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ എഴുതിയാലും മതി. ഒന്നാമത്തത് 9 പോയിന്റ്. ഒന്നാമത്തത് സമയത്തിന്റെ ഉപയോഗം, സ്ഥിരോത്സാഹം, അനാസക്തി, അങ്ങനെ പറയുന്നത് അത് എഴുതിയാലും മതി. സമയത്തിന്റെ ഉപയോഗം വായിക്കാവോ? സമയത്തിന്റെ ഉപയോഗം. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കളർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകൾ സദാ പ്രാർത്ഥനയ്ക്കായി വിനിയോഗിക്കുന്നു. ഉള്ളിൽ സദാ കൃഷ്ണ ചിന്തയായിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അതുപോലുള്ള മറ്റു സേവനങ്ങളിലോ ഏർപ്പെടുവിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവനും ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. മാതാജി, താങ്ക് യു മാതാജി. ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള കളർപ്പറ്റ ഭക്തൻ തന്റെ വാക്കുകള് പ്രാർത്ഥനയ്ക്കായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിക്കും. ഭഗവാനെ എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കും. ശരീരത്തെ ഭഗവാനെ സ്മരിക്കാനോ അത് മറ്റു സേവനങ്ങളിലോ ഏർപ്പെടുപ്പിക്കും. ഹർഷോന്മത്ത പ്രവർത്തനങ്ങളിൽ ചിലപ്പോൾ കണ്ണീർ പൊഴിക്കും. ഇങ്ങനെ ജീവിതം മുഴുവൻ ഭഗവത് സേവനത്തിന് വിനിയോഗിക്കും. മറ്റു കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഒരു നിമിഷം പോലും പാഴാക്കുകയില്ല. മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഏർപ്പെട്ടുകൊണ്ട് സമയം ചെലവാക്കില്ല ഈ ഭാവഭക്തിയിൽ എത്തിയിട്ടുള്ള ഭക്തന്മാര്. അടുത്തത് സ്ഥിരോത്സാഹം. വായിച്ചോളൂ. അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവനും സ്ഥിരോത്സാഹിയും എന്ന് പറയുന്നത്. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ളയാളിന് ഏറ്റവും നല്ല ഉദാഹരണം പരീക്ഷത്തിൽ കാണാം. ഭാഗവതം 1:19-15 തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു: മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാമാതാവും എന്നിൽ സംപ്രീതയായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിക്കട്ടെ. ഞാനത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും
അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. ഹരേ കൃഷ്ണ. മാതാജി, താങ്ക് യു മാതാജി. രണ്ടാമത്തേതാണ് എന്ത്? സ്ഥിരോത്സാഹം, ശാന്തി. സ്ഥിരോത്സാഹം എന്ന് പറയും. അസ്വസ്ഥതയ്ക്ക് വേണ്ടത്ര കാരണമുള്ളപ്പോൾ പോലും തീരെ അസ്വസ്ഥനാകാത്തവനെയാണ് അടക്കമുള്ളവൻ അല്ലെങ്കിൽ സ്ഥിരോത്സാഹി എന്ന് പറയുന്നത്. നമുക്ക് പല കാരണങ്ങൾ ഉണ്ടാവും അസ്വസ്ഥതയ്ക്ക്, എന്നിട്ടും നമ്മൾ അവിടെ അടക്കമുള്ളവനായിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ഥിരോത്സാഹി എന്ന് പറയും. അടക്കവും സ്ഥിരോത്സാഹവും ഉള്ള ആളിന് ഏറ്റവും നല്ല ഉദാഹരണം ആരിൽ കാണാം? പരീക്ഷിത് മഹാരാജാവിൽ കാണാനായിട്ട് സാധിക്കും. ഭാഗവതം 1-ാം സ്കന്ധം 19-ാം അധ്യായം 15-ാം ശ്ലോകത്തിൽ തന്റെ മരണസമയത്ത് ചുറ്റിലുമുണ്ടായിരുന്ന മഹർഷിമാരോട് അദ്ദേഹം പറഞ്ഞു, മഹാബ്രാഹ്മണരെ, നിങ്ങൾ എന്നെ എപ്പോഴും നിങ്ങളുടെ അർപ്പിതദാസനായി കണക്കാക്കണം. ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ എന്റെ മനസ്സുറപ്പിക്കാനാണ് ഞാൻ ഗംഗാതീരത്ത് വന്നത്. എന്നെ അനുഗ്രഹിച്ചാലും ഗംഗാ മാതാവും എന്നിൽ സംപ്രീതയായി തീരട്ടെ. ബ്രാഹ്മണപുത്രന്റെ ശാപം എന്നിൽ പതിയട്ടെ. ഞാൻ അത് കാര്യമാക്കുന്നില്ല. എന്റെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളിൽ നിങ്ങളെല്ലാം ദയവായി വിഷ്ണുവിന്റെ തിരുനാമങ്ങൾ ഉരുവിട്ടാലും അങ്ങനെ അദ്ദേഹത്തിന്റെ സർവാതിശായിയായ ഗുണഗണങ്ങൾ സാക്ഷാത്കരിക്കാൻ എനിക്ക് സംഗതിയാകട്ടെ. ഇവിടെ ആര് പറയുന്നതാണ് ഇതിവിടെ? 1-ാമത്തെ സ്കന്ധം 19-ാം അധ്യായം 15-ാം ശ്ലോകത്തില് മഹർഷിമാരോട് പരീക്ഷിത് മഹാരാജാവ് പറയുന്നതാണ് നമ്മൾ ഈ വായിച്ചത് മുഴുവൻ. അപ്പൊ ഗംഗാധര മാതാവിന്റെ സംപ്രീതി ഉണ്ടായി. അതായത് മരണം ആയി എന്ന് മനസ്സിലാക്കിയിട്ടും അദ്ദേഹം എന്താണ് ഭഗവാന്റെ ഗുണഗണങ്ങളെ സാക്ഷാത്കരിക്കാനായിട്ട്, അത് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. മഹാരാജാവിന്റെ ഈ പെരുമാറ്റം ജീവിതത്തിന്റെ അന്ത്യനിമിഷത്തിൽ പോലും പ്രകടമാകുന്ന ക്ഷമാശീലം, ആ മനസ്സിന്റെ സ്വച്ഛമായ നില, ഇതെല്ലാം അടക്കത്തിന് ഉദാഹരണമാണ്. കൃഷ്ണോന്മുഖമായി ഹർഷോന്മത്ത പ്രേമം വളർന്നിട്ടുള്ള വ്യക്തിയുടെ സവിശേഷ ഗുണങ്ങളാണ് ഇതെല്ലാം. അപ്പൊ മഹാരാജാവിന്റെ ഈ ഭാവം, അതായത് നമുക്ക് ലാസ്റ്റ് സമയത്ത് നമുക്ക് മനസ്സിലാകാണ് നമ്മൾ മരിക്കാൻ പോകാണെന്ന്, ആ സമയത്ത് കാണിച്ചായ ക്ഷമാശീലം, ആ മനസ്സിന്റെ മായ നില, ഇതൊക്കെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. ഇത് ഹർഷോന്മത്ത പ്രേമം വളർത്തിയിട്ടുള്ള ഒരു വ്യക്തിയുടെ സവിശേഷ ഗുണമാണ് ഈ പറഞ്ഞ രണ്ടാമത്തെ സ്ഥിരോത്സാഹം. മൂന്നാമത്തത് അനാസക്തി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാൽ ഭക്തനിൽ കൃഷ്ണാനുമുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ ഭൗതിക സുഖങ്ങളിൽ ആകൃഷ്ടമാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥാ വിശേഷത്തിനാണ് അനാസക്തി എന്ന് പറയുന്നത്. ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തിക്ക് നല്ല ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: ചക്രവർത്തിയായ ഭരതൻ കൃഷ്ണന്റെ പാദ കമലങ്ങളുടെ സൗന്ദര്യത്തിൽ ആകർഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യം തുടങ്ങിയവയുടെയെല്ലാം ആസക്തി ഉപേക്ഷിച്ചു. അസ്പൃശ്യമായ വിസർജ്യത്യ എന്ന പോലെ നെക്സ്റ്റ് കിട്ടിയില്ല മഹാദാജി. വിസർജ്യത്തെ എന്ന പോലെ അതുവരെ തന്നെയാണോ? ഇന്ദ്രിയങ്ങൾ എപ്പോഴും വിഷയസുഖങ്ങൾ കൊതിക്കുന്നു. എന്നാലോ ഭക്തനിൽ കൃഷ്ണോന്മുഖമായ അതീന്ദ്രിയ പ്രേമം വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾ എന്താണ്? ഭൗതികമായ സുഖങ്ങളിൽ ആകൃഷ്ടനാകുന്നില്ല. മനസ്സിന്റെ ഈ അവസ്ഥയ്ക്കാണെന്ന് പറയുന്നത് അനാസക്തി എന്ന് പറയുന്നത്. വേറൊരു വാക്കും കൂടി നമ്മൾ പറയാറുണ്ട്, എന്ത്? വിരക്തി എന്നും പറയും അല്ലെ? അനാസക്തി അല്ലെങ്കിൽ വിരക്തി എന്ന് പറയില്ല നമ്മള്? വിരക്തി ഉണ്ടാകുക, രണ്ടും ഒരേ പോലത്തെ മീനിങ് അല്ലേ? അപ്പൊ ഭരത മഹാരാജാവിന്റെ സ്വഭാവവുമായി ബന്ധപ്പെടുത്തി അനാസക്തി ഉദാഹരണം ചൂണ്ടിക്കാണിക്കുന്ന എന്താണ്? ചക്രവർത്തിയായ ഭഗവാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി നന്നേ ചെറുപ്പത്തിൽ തന്നെ കുടുംബം, സന്താനങ്ങൾ, സുഹൃത്തുക്കൾ, രാജ്യമൊക്കെ ഉപേക്ഷിച്ച് ഇതിനോടുള്ള ആസക്തി ഉപേക്ഷിച്ചു. എങ്ങനെ? അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ നമുക്ക് അസ്പർശ്യമായ അല്ലെ, അസ്പൃശ്യമായ വിസർജ്യത്തെ എന്ന പോലെ നമ്മൾ ഭരത മഹാരാജാവ് എന്ത് ചെയ്തു? എല്ലാം ഉപേക്ഷിച്ചു, ആസക്തി ഉപേക്ഷിച്ചു, വിസർജ്യത്തെ എന്ന പോലെ ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ അനാസക്തി, മനസ്സിനെ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ഭഗവാനോട് പ്രേമം വളർന്നു വരുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും? ഭൗതികമായ കാര്യങ്ങളിൽ നമുക്ക് അനാസക്തി ഉണ്ടായി വരും എന്നാണ് പറയുന്നത്. ഇവിടെ ചക്രവർത്തി ഭരതൻ അത് ചെയ്ത് കാണിച്ചു.
അനാസക്തി എന്നാൽ സുഖഭോഗങ്ങളുടെ പ്രലോഭനങ്ങളിൽ നിന്നും കൃത്രിമമായ ഒഴിഞ്ഞുമാറൽ എന്നല്ല അർത്ഥമാക്കുന്നതെന്നും ഇത് വ്യക്തമാക്കുന്നു. അപ്പൊ അനാസക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ നമ്മള് കൃത്രിമമായിട്ട് ഒഴിഞ്ഞു മാറുന്നതല്ല, ഇത്തരം പ്രലോഭനങ്ങളുടെ സാന്നിധ്യത്തിൽ പോലും ഭൗതിക സുഖങ്ങളിലേക്ക് ആകർഷിക്കപ്പെടാൻ നിൽക്കാത്ത കഴിയുന്നതിനാണ് അനാസക്തൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ചുറ്റിലും നമുക്ക് ഭൗതികമായ സുഖഭോഗങ്ങൾ നമുക്ക് തരുമ്പോഴും അതിലേക്ക് നമുക്ക് ആകർഷണം വരാതെ നിൽക്കാൻ സാധിക്കുന്നവനെ നമുക്ക് എന്ത് പറയാം? അനാസക്തൻ എന്ന് പറയാം. അപ്പൊ നമ്മളൊരു ഏകാദശി വ്രതം എടുത്തിട്ട് നമ്മളെ മുന്നിൽ നല്ലൊരു ഭക്ഷണം കൊണ്ടുവച്ച് നമ്മളൊന്ന് ആലോചിക്കില്ലേ, ഇന്ന് കഴിക്കണോ, നിർത്തണോ, എടുക്കണോ നമ്മൾ ചിന്തിക്കും. അങ്ങനെയുള്ളവരല്ല എന്താണ് സുഖഭോഗങ്ങൾക്ക് നടുവിലും എന്താണ് അതിനെ ആകർഷിക്കാത്തവനാണ് അനാസക്തൻ. തുടക്കത്തിൽ ഒരു പ്രാരംഭ ഭക്തൻ എല്ലാത്തരം വിലോഭനീയാകർഷണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രമിക്കണം. തുടക്കത്തിൽ എന്ത് ചെയ്യണം? ഒരു പ്രാരംഭ ഭക്തൻ എല്ലാ തരത്തിലുള്ള ഇങ്ങനത്തെ ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങൾ ഉണ്ടാവില്ല, അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ എല്ലാ തരം പ്രലോഭനങ്ങളുടെയും സാന്നിധ്യത്തിൽ പോലും വശീകരിക്കപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ് യഥാർത്ഥ ഭക്തന്റെ നില. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം ഇതാണ്. അപ്പൊ എന്ത് ചെയ്യണം? എല്ലാ തരത്തിലും പലതരത്തിലും പ്രലോഭനങ്ങൾ നമ്മളെ മുന്നിൽ ഉണ്ടാകാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? അതിലൊന്നും സ്വാധീനത്തിൽ വരാനായിട്ട് പാടില്ല. അതാണ് യഥാർത്ഥ ഭക്തന്റെ നില എന്ന് പറയുന്നത്. അനാസക്തിയുടെ യഥാർത്ഥ മാനദണ്ഡം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. അടുത്തത് അഹങ്കാരമില്ലായ്മ. 4ാമത്തെ പോയിന്റ് അഹങ്കാരമില്ലായ്മ. വായിക്കാവോ? അഹങ്കാരമില്ലായ്മ ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതിരിക്കുമ്പോൾ അയാളെ നിരഹങ്കാരി എന്ന് വിളിക്കുന്നു. ചക്രവർത്തിയായിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ അശ്രോന്മത്ത പ്രേമം വളർത്തുന്നതിൽ ഫലമായി അവധൂതനായി മാറി. ഈ തന്റെ രാഷ്ട്രീയ ശത്രുക്കളിലെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ എന്ന് പത്മപുരാണത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 100 വർഷങ്ങൾക്ക് മുമ്പ് കൽക്കട്ട ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഈ ഭിക്ഷയാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാവും. ഹരേ കൃഷ്ണ മാതാജി. ശുദ്ധ സാക്ഷാത്കാരത്തിന്റെ സർവ്വഗുണങ്ങളുള്ള ഭക്തൻ തന്റെ സ്ഥിതിയിൽ അഹങ്കരിക്കാതെ വരുമ്പോൾ അയാളെ നമുക്ക് എന്ത് പറയാം? നിരഹങ്കാരി എന്ന് പറയാം. ചക്രവർത്തി ആയിരുന്നിട്ട് കൂടി ഭരത മഹാരാജാവ് കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമം വളർന്നതിന്റെ ഫലമായിട്ട് അവധൂതനായിട്ട് മാറും. തന്റെ രാഷ്ട്രീയ ശത്രുക്കളുടെയും അസ്പൃശ്യരുടെയും പോലും ഗൃഹങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചിരുന്നു. അപ്പൊ എല്ലാവരുടെ രീതിയിലും എല്ലാവരുടെ വീട്ടിൽ, അതായത് ശത്രുക്കളുടെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ അസ്പൃശ്യരുടെ, അതായത് താഴ്ന്നതല്ലായിരിക്കാം ഉദ്ദേശിക്കുന്നത്, എനിക്കത് മനസ്സിലായില്ല എന്താന്നുള്ളത്. അങ്ങനെയുള്ളവരുടെ ഗൃഹങ്ങളിൽ നിന്ന് പോലും ഭിക്ഷ യാചിച്ചിരുന്നു എന്ന് പത്മപുരാണത്തില് പറയുന്നുണ്ട്. അതായത് ശത്രുക്കളെ പോലും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അതായത് നമുക്ക് അവിടെ എന്തില്ല, ശത്രുമിത്ര ഭാവം വരുന്നില്ല. ഭാരത ചരിത്രത്തിൽ ഇത്തരം ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ഈ അടുത്ത കാലത്ത് പോലും ഏതാണ്ട് 200 വർഷം മുമ്പ് കൽക്കട്ടയിൽ ലാൽ ബാബു എന്നു പേരുള്ള ഒരു മഹാജന്മി വൈഷ്ണവനായി മാറി വൃന്ദാവനത്തിൽ വസിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ വിരോധികളുടെ വീടുകൾ ഉൾപ്പെടെ വീടാന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. ഭിക്ഷ യാചിക്കലിൽ അവഹേളനം സഹിക്കൽ കൂടി ഉൾപ്പെടുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. എന്നാൽ കൃഷ്ണനെ പ്രതി ഈ അവഹേളനം സഹിച്ചേ പറ്റൂ. കൃഷ്ണ സേവനത്തിൽ കൃഷ്ണഭക്തൻ ഏതവസ്ഥയും സ്വീകരിക്കാൻ തയ്യാറാവണം. അപ്പൊ കൃഷ്ണഭക്തൻ എന്ത് ചെയ്യണം? കൃഷ്ണ സേവനം ചെയ്യുമ്പോൾ പലതരത്തിലുള്ള അവസ്ഥകൾ നമ്മളെ മുന്നിൽ വരും. അതിനൊക്കെ നമ്മൾ സഹിക്കാനായിട്ട് നമ്മൾ തയ്യാറായിരിക്കണം. അപ്പൊ ഒരു വൈഷ്ണവനായിട്ട് വൃന്ദാവനത്തിൽ താമസിച്ചിരുന്ന ലാൽബു എന്നു പേരുള്ള ജന്മി വിരോധികളുടെ വീടുകളിൽ പോയി എന്ത് ചെയ്തിരുന്നു? വീടാനന്തരം കയറി ഭിക്ഷ യാചിച്ചിരുന്നു. അപ്പൊ ഭിക്ഷ യാചിക്കുമ്പോ അവഹേളനമൊക്കെ നമുക്ക് കിട്ടാം, പക്ഷെ അത് സ്വാഭാവികമാണ്. എന്നാലും എന്ത് ചെയ്യും? ഭഗവാന് വേണ്ടിയിട്ട് അതൊക്കെ സഹിക്കാനായിട്ട് അവര് തയ്യാറായിരിക്കും. മഹാപ്രതീക്ഷ. മഹാപ്രതീക്ഷ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മാതാജി. മഹാപ്രതീക്ഷ.
ഭഗവാന്റെ ഔദാര്യം തീർച്ചയായും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിന് ആശാബന്ധം എന്നാണ് സംസ്കൃതത്തിൽ പേർ പറയുന്നത്. ഭക്തിയുത സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാനാവുന്നത് പരിശ്രമിക്കുന്നതിനാൽ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങിപ്പോകാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് ആശാബന്ധം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഭഗവാന്റെ ഔദാര്യം തീർച്ചയായിട്ടും ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ആശാബന്ധം എന്ന് പറയുന്നത്. ഭഗവാന്റെ ഔദാര്യം അല്ലെ കാരുണ്യം നമുക്ക് ലഭിക്കും എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാം? ആശാബന്ധം അല്ലെ മഹാപ്രതീക്ഷ എന്ന് പറയും അല്ലെ. ഉത്തമ വിശ്വാസത്തിന് ഭക്തിയുടെ സേവനത്തിന്റെ സാധാരണ തത്വങ്ങൾ അനുസരിക്കുന്നതിന് ഞാൻ ആവുന്നത് ശ്രമിക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോവാൻ എനിക്ക് സാധിക്കും എന്ന നിരന്തര ചിന്തയാണ് എന്ത് പറയുന്നത്? ആശാബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങളൊക്കെ പാലിച്ച് നമ്മൾ അത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി പോകാൻ സാധിക്കും എന്നുള്ള ചിന്ത, അതാണ് ആശാബന്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് അഭിഷ്ട വിജയം നേടാനുള്ള ഔത്സുക്യം. ഹരേ കൃഷ്ണ മാതാജി. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെയാണ് സമുത്കണ്ഠ എന്ന് പറയുന്നത്. തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് ഈ ഔത്സുക്യം. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിന്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വിലപിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഭക്തി സേവനത്തിൽ വിജയം നേടാൻ വേണ്ടത്ര ഔത്സുക്യം കാണിക്കുമ്പോൾ ആ ഔത്സുക്യത്തെ നമുക്ക് എന്ന് പറയാം? സമുത്കണ്ഠ എന്ന് പറയും. നമ്മള് ഭക്തി സേവനം ചെയ്യുമ്പോൾ അതിൽ വിജയം കൈവരിക്കണം, നമ്മൾ അതിനോട് ഉത്സാഹം കാണിക്കുക. ഔത്സുക്യം കാണിക്കുമ്പോൾ നമുക്ക് എന്ത് വേണം? ഔത്സുക്യം കാണിക്കുക. അതിനാണ് നമുക്ക് സമുത്കണ്ഠ. ആ ഉത്സാഹത്തെ നമുക്ക് സമുത്കണ്ഠ എന്ന് പറയാം. തികഞ്ഞ ഔത്സുക്യം എന്നാണ് ഇതിന്റെ അർത്ഥം. കൃഷ്ണാവബോധത്തിൽ വിജയം നേടാൻ കൊടുക്കേണ്ട വിലയാണ് എന്ത്? ഈ ഔത്സുക്യം എന്ന് പറയുന്നത്. എല്ലാത്തിനും അതിൻ്റെതായ മൂല്യമുണ്ട്. ഓരോന്നും നേടുന്നതിന് അഥവാ കൈവശമാക്കുന്നതിന് അതതിന്റെ വില കൊടുത്തേ പറ്റൂ. ഏറ്റവും വില പിടിച്ച വസ്തുവായ കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങണമെങ്കിൽ വിജയം നേടാനുള്ള ഉത്കണ്ഠ വളർത്തണമെന്ന് വേദങ്ങൾ പറയുന്നു. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കൃഷ്ണാവബോധം വിലയ്ക്ക് വാങ്ങിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഉത്കണ്ഠ വളർത്തണം. വിജയം നേടാനുള്ള ആ ഉത്കണ്ഠ നമ്മളിൽ ഉണ്ടാക്കണമെന്നാണ് എന്തിൽ പറയുന്നത്? വേദങ്ങളില് പറയുന്നത്. അടുത്തത് തിരുനാമങ്ങൾ ഉരുവിടാനുള്ള അഭിനിവേശം. ഹരേ കൃഷ്ണ. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച പ്രസ്താവവും കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിൽ മകളായ കൊച്ചുപെണ്ണ് കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. കൃഷ്ണ കൃഷ്ണ. രാധാറാണിയുടെ തിരുനാമ ജപത്തെ സംബന്ധിച്ച ഒരു പ്രസ്താവം കൃഷ്ണ കർണാമൃതത്തിലുണ്ട്. കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നതാണ്, രാധാറാണിയുടെ കൂട്ടുകാരിൽ ഒരാൾ പറയുന്നു, ഭഗവാൻ ഗോവിന്ദ വൃഷഭാനുവിന്റെ മകളായ ആ കൊച്ചു പെണ്ണ്. രാധാറാണിയെ കുറിച്ച് പറയണം. വൃഷഭാനു എന്നാണ് രാധാറാണിയുടെ അച്ഛന്റെ പേര്. കീർത്തിത എന്നാണ് അമ്മയുടെ പേര്. മകളാണ് രാധാറാണി. കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഉത്കണ്ഠയോടെ അങ്ങയുടെ തിരുനാമം ഉരുവിടുകയാണ്. അപ്പൊ വൃഷഭാനുവിന്റെ മകളായിട്ടുള്ള രാധാറാണി കണ്ണീര് പൊഴിച്ചുകൊണ്ട് ഭഗവാൻ ഉത്കണ്ഠയോടുകൂടി ഭഗവാന്റെ നാമം ഉരുവിടുകയാണ്. എന്താണ് ഉരുവിടുന്നത്? കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് ഭഗവാന്റെ സർവാതിശയായ ഗുണഗണങ്ങളെ വർണ്ണിക്കാനുള്ള ഉത്കണ്ഠ. ഭഗവാന്റെ മഹാത്മ്യങ്ങളെ, ഹരേ കൃഷ്ണ, ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെക്കുറിച്ചും കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നുണ്ട്. എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികളിൽ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടിയാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെക്കുറിച്ചുള്ള ചിന്ത പോലും എൻ്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഭഗവാന്റെ മഹാത്മ്യങ്ങളെ പ്രകീർത്തിക്കാനുള്ള അത്യാസക്തിയെ കുറിച്ച് കൃഷ്ണ കർണാമൃതത്തിൽ പറയുന്നത് എന്താണ്? എല്ലാ സുഖസങ്കല്പങ്ങൾക്കും ഉപരി സുഖം തരുന്ന കുസൃതികൾ വെച്ച് കുസൃതിയായ കൃഷ്ണന് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ എല്ലാ സങ്കല്പങ്ങൾക്കും ഉപരിയായിട്ട് തരുന്ന കൃഷ്ണൻ, ഭഗവാൻ തരുന്നത് നമുക്ക് അങ്ങനത്തെ എന്താണ് ആനന്ദമാണ് നമുക്ക് തരുന്നത്. ആ ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണന്റെ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാന്റെ ആ കമനീയമായ കർമ്മങ്ങളെ കുറിച്ചുള്ള ചിന്ത പോലും എന്റെ ഹൃദയത്തെ ആകർഷിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാണ് പറയുന്നത് അല്ലെ ഭഗവാൻ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. അടുത്തത് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെ കുറിച്ച് ലീലാവിലാസങ്ങളിലെടുത്ത് വസിക്കാനുള്ള ആകർഷണം. ലാസ്റ്റ് പോയിന്റ് 9ാമത്തെ. ഹരേ കൃഷ്ണ. പദ്യാവലി വൃന്ദാവനത്തെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. ഇവിടെയാണ് നന്ദപുത്രർ തന്നെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നത്. ഇവിടെ തൊട്ടാണ് ഭഗവാൻ കൃഷ്ണൻ ശകടാസുരനെ നിഗ്രഹിച്ചത്. നമ്മുടെ ഭൗതികാസ്തിത്വത്തിൽ കെട്ടുപൊട്ടിക്കാൻ കഴിവുള്ള ദാമോദരനെ യശോദ കെട്ടിയിട്ടതും ഇവിടെയാണ്. ഇവിടെ എന്താ ഭഗവാന്റെ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ലീലാവിലാസങ്ങളിലെടുത്ത് വസിക്കാനുള്ള ആകർഷണം. രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ വൃന്ദാവനത്തെ കുറിച്ച് പറയുന്നത് ഇവിടെയാണ് നന്ദപുത്രൻ തന്റെ പിതാവും ഇടയന്മാരുടെ രാജാവുമായ നന്ദനുമൊത്ത് വസിക്കുന്നതും ഇവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണനെ ശകടാസുരനെ വധിച്ചത്. നമ്മുടെ ഭൗതിക അസ്തിത്വത്തിന്റെ കഴിയുള്ള ദാമോദരനെ കെട്ടിയിട്ടതും എവിടെയാണ്? അവിടെ വെച്ചിട്ടാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാൻ വായിക്കേ. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ. വായിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇനി വായിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വായിച്ചോളൂ. ഞാനുണ്ട് മാതാജി. വായിക്കാത്ത ഒരാൾ വായിക്കൂ. ഭഗവാൻ കൃഷ്ണന്റെ വായിക്കട്ടെ. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് കൃഷ്ണൻ തന്റെ ഇടയച്ചങ്ങാതികളും അമ്മയായ യശോദയുമൊത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത്. കൃഷ്ണന്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണഭക്തന്മാരുടെ ഇടയിലുണ്ട്. വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയാനന്ദം അനുഭൂതമാകാറുമുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിലെത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. ഹരേ കൃഷ്ണ. ഭഗവാൻ കൃഷ്ണന്റെ ഉത്തമ ഭക്തൻ മധുരയിലോ വൃന്ദാവനത്തിലോ താമസിച്ചുകൊണ്ട് കൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ നടന്ന പ്രദേശങ്ങളെല്ലാം സന്ദർശിക്കും. ഈ വിശുദ്ധ സ്ഥലങ്ങളിലാണ് ഭഗവാൻ കൃഷ്ണൻ തന്റെ ഇടയ ചങ്ങാതികളും അമ്മയുമായ യശോദയും ഒത്ത് ശൈശവം കഴിച്ചുകൂട്ടിയത്. കൃഷ്ണന്റെ സ്പർശമേറ്റ സ്ഥലങ്ങൾ മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്ന സമ്പ്രദായം ഇന്നും കൃഷ്ണ ഭക്തന്മാരുടെ ഇടയിൽ. നമ്മളിപ്പോ വൃന്ദാവനം പരിക്രമൊക്കെ ചെയ്യും, പിന്നെന്താണ് മധുര പരിക്രമം ചെയ്യും, നമ്മുടെ ഗിരി ഉണ്ടല്ലോ, ഏത് ഗിരിയാണ്? ഗോവർദ്ധനഗിരി പരിക്രമം ചെയ്യും. ഇതൊക്കെ ആര് ചെയ്യുന്നുണ്ട്? കൃഷ്ണ ഭക്തന്മാർ എല്ലാവരും ചെയ്യുന്നുണ്ട്. വൃന്ദാവനത്തിലും മധുരയിലും എത്തുന്നവർക്കൊക്കെ എന്നും അതീന്ദ്രിയ ആനന്ദം അനുഭൂതമാകാറുമുണ്ട്. നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ഇപ്പോഴും നമുക്കൊരു പ്രത്യേക ഒരു അനുഭൂതി നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വൃന്ദാവനത്തിൽ എത്തുന്ന ഒരാൾക്ക് അവിടെ ശൈശവം കഴിച്ചുകൂട്ടി അത്ഭുതകരവും ഹൃദ്യവുമായ കർമ്മങ്ങൾ ചെയ്ത കൃഷ്ണന്റെ വിയോഗം അനുഭവപ്പെടും. നമുക്ക് വൃന്ദാവനത്തിൽ എത്തുമ്പോൾ നമുക്ക് വേറൊരു ഫീല് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അടുത്തത് വായിക്കാത്ത ആരെങ്കിലും വായിച്ചൊരാള്. ഹരേ കൃഷ്ണ. ഇത്തരത്തിൽ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ അത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർഭക്തിവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. അവരിൽ ചിലർ ചിലപ്പോൾ ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിച്ച് കൃഷ്ണന്റെ ലീലാവിലാസങ്ങളാൽ പവിത്രീകൃതമായ പുണ്യഭൂമികൾ സന്ദർശിക്കാറുണ്ട്. പക്ഷെ മോക്ഷത്തെക്കുറിച്ച് മാത്രമാണ് ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അഭിനിവേശമോ ആസക്തിയോ ആയി കണക്കാക്കാൻ വയ്യ. ഹരേ കൃഷ്ണ. ഇത്തരത്തിൽ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് സ്മരിക്കാനുള്ള ആകർഷണത്തിനാണ് എന്ത് പറയുന്നത്? കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പ്രകടനത്തിലൂടെ ആത്യന്തികമായി ഭഗവാനിൽ സായുജ്യം കൊതിക്കുന്ന നിർവ്യക്തികവാദികളും രഹസ്യവാദികളും ധാരാളമുണ്ട്. അവരിൽ ചിലർ ചിലപ്പോൾ എന്താണ് ഉത്തമ ഭക്തന്മാരുടെ മനോഭാവത്തെ അനുകരിക്കും. ഭഗവാന്റെ ലീലാവിലാസങ്ങള് പവിത്രീകൃതമായ പുണ്യഭൂമി സന്ദർശിച്ച് അവർ പക്ഷെ ചിന്ത എന്താണ്? മോക്ഷത്തെ കുറിച്ചുള്ള പാത. അത് മാത്രമായിരിക്കും അവരുടെ ചിന്ത. അതുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ അഭിനിവേശമോ ആസക്തിയോ ആയി കണക്കാക്കാൻ വയ്യ. അപ്പൊ അത് അവര് മോക്ഷത്തെ കുറിച്ച് ചിന്തിച്ചാണ് അവിടെയൊക്കെ വരുന്നത്. അവരുടെ പ്രവർത്തനങ്ങൾ എന്തെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ ഭാവഭക്തി വന്നിട്ടോ പ്രേമഭക്തിയിൽ വരുന്ന ആ ഒരു ഇതല്ല. അവര് അവിടെ എന്താ ആഗ്രഹിച്ച വരുന്നത്? മോക്ഷത്തെ കുറിച്ച് മാത്രം ആഗ്രഹിച്ചാണ് വരുന്നത്. കൃഷ്ണന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഉള്ള ആകർഷണത്തിനാണ് ഇവിടെ പറഞ്ഞത് കൃഷ്ണോന്മുഖമായ ആസക്തി എന്ന് പറയുന്നത്.
ഇപ്പൊ സായുജ്യം നേടാനിരിക്കുന്ന നിർവ്യക്തികവാദികളും രഹസ്യവാദികളും ഒക്കെ അവിടെ സന്ദർശിക്കും ഈ വൃന്ദാവനൊക്കെ. അത് ഭഗവാനെ കാണാനുള്ള, ഭഗവാനെ ആദ്യന്തികമായ ലീലകൾ ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല. അവരെന്തിനാ വരുന്നത്? മോക്ഷപ്രാപ്തിക്ക് വേണ്ടി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഹരേ. ഇതില് ആകെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ അല്ലേ? 50 പോയിന്റ്.